പഴയകാല കായിക വിനോദമായ നാടൻ പന്തുകളി വീണ്ടും സജീവമാക്കാൻ മുന്നിട്ടിറങ്ങുകയാണ് പുറ്റടിയിലെ ഒരുപറ്റം യുവാക്കൾ. പന്തുകളി ജനകീയമാക്കുന്നതിന്റെ ഭാഗമായി പുറ്റടി ഡിറ്റാനിയ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെയും കേരള നേറ്റീവ് ബോൾ ഫെഡറേഷന്റെയും ആഭിമുഖ്യത്തിൽ ഒരാഴ്ച നിലനിൽക്കുന്ന അഖില കേരള നാടൻ പന്തുകളി മത്സരത്തിന് തുടക്കം കുറിച്ചു. പുറ്റടി ഗവൺമെന്റ് സ്കൂൾ ഗ്രൗണ്ടിൽ നടക്കുന്ന നാടൻ കായികമേളയിൽ കേരളത്തിലെ പ്രമുഖരായ ടീമുകൾ മാറ്റുരയ്ക്കും. കേരള നേറ്റീവ് ബോൾ ഫെഡറേഷന്റെ സഹകരണത്തോടെ പുറ്റടി ഡിറ്റാനിയ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന നാലാമത് അഖില കേരള നാടൻ പന്തുകളി മത്സരമാണ് NSPHS മൈതാനത്ത് ആരംഭിച്ചത്. ഒരു നൂറ്റാണ്ട് മുൻപ് കോട്ടയം ജില്ലയിൽ ഉത്ഭവിച്ച നാടൻ പന്തുകളി ഇടുക്കി ജില്ലയുടെ കുടിയേറ്റ മേഖലകളിൽ ഇപ്പോഴും സജീവമായി നിലനിൽക്കുന്നുണ്ടെന്ന് നേറ്റീവ് ബോൾ ഫെഡറേഷൻ മുൻ പ്രസിഡന്റ് മത്തായി മാടപ്പാട്ട പറഞ്ഞു. നാടൻ പന്തുകളി കോട്ടയം ജില്ലയിൽ നിന്ന് ഹൈറേഞ്ചിലേക്ക് കുടിയേറി വന്ന ആളുകളുടെ ഇടയിലും കോട്ടയം ജില്ലയുടെ ഏതാണ്ട് പകുതിയോളം പ്രദേശങ്ങളിലും ആളുകൾക്ക് ഒരു ഡിസംബർ മാസം മുതൽ ഒരു ആറ് മാസക്കാലം മെയ് മഴക്കാലം വരെ ഉള്ള ആറ് മാസക്കാലം ഒരു ഉത്സവം പോലെയാണ് ആളുകൾ അത് ഏറ്റെടുക്കുന്നതും ഈ നാടൻ പന്ത് കളിക്കുന്നതും. പല സ്ഥലങ്ങളിലും ടൂർണമെൻറ്റുകൾ പൂർത്തിയായി. പുറ്റടി സ്കൂൾ ഗ്രൗണ്ടിൽ ആരംഭിച്ച നാലാമത് നാടൻ പന്തുകളി മത്സരം വണ്ടൻമേട് ഗ്രാമപഞ്ചായത്ത് അംഗം സൂസൻ ജേക്കബ് ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടന യോഗത്തിൽ മത്തായി മാടപ്പാട്ട്, ഡിറ്റാനിയ ക്ലബ്ബ് പ്രസിഡന്റ് അനുരൂപ് ചാക്കോ, രക്ഷാധികാരി ടോണി ജെയിംസ്, സെക്രട്ടറി മോനിച്ചൻ MC തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് നടന്ന ആദ്യ ദിവസത്തെ മത്സരത്തിൽ കോട്ടയം അഞ്ചേരി ടീമും മാന്നാനം ടീമും തമ്മിൽ ഏറ്റുമുട്ടി. അടുത്ത ഞായറാഴ്ച വരെ നടക്കുന്ന മത്സരങ്ങളിൽ കേരളത്തിലെ പ്രമുഖരായ ടീമുകൾ മാറ്റുരയ്ക്കും. ഞായറാഴ്ച ഫൈനൽ മത്സരം നടക്കും. തുടർന്ന് വിജയികൾക്കുള്ള സമ്മാനദാനം വണ്ടൻമേട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് ശ്രീധരൻ നിർവഹിക്കും. ന്യൂസ് ബ്യൂറോ, അണക്കര.